ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ഡ്രിങ്കാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ചൂട് സമയമല്ലേ, ചൂടത്ത് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഡ്രിങ്കാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, നല്ല വയറ് നല്ല ഫില്ലാവും. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. ആ ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മതി, 2 കപ്പ് പാലിന് 1 ടേബിൾ സ്പൂൺ മതി. കാരണം നമ്മൾ ഡ്രിങ്ക് ആയിട്ടാണ് എടുക്കുന്നത്, അതായത് നമ്മൾ കട്ടിയായിട്ട് എടുക്കുകയല്ല. അതുകൊണ്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഉണ്ട്, 1 ടേബിൾ സ്പൂൺ മതി. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എന്താ, നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ പാല് ചൂടാക്കാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ഷുഗർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിന് എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്യുന്ന കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. പാൽ തിളയ്ക്കാൻ പാടില്ല, പാൽ ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. എന്നിട്ട് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. തീ കൂട്ടി വെക്കരുത്, പാൽ പെട്ടെന്ന് തിളയ്ക്കുകയാണെങ്കിൽ കസ്റ്റർഡ് പൗഡർ നന്നായി വെന്ത് വരില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ചിവ വരും. അത് നല്ലോണം കിടന്ന് വെന്ത് വരുമ്പോഴായിരിക്കും ആ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അത് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് പാൽ നല്ലോണം തിളക്കട്ടെ. ഇപ്പം പാല് ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവശ്യം, കാരണം ഒരുപാട് കുറുകാൻ പാടില്ല. നമ്മൾ ഡ്രിങ്കായിട്ട് കുടിക്കാനുള്ളതല്ലേ. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നന്നായി തണുക്കാനായിട്ട് വെക്കാം. അതായത് നന്നായി ഒന്ന് ചെറുതായിട്ട് ചൂട് മാറി ഒന്ന് നമ്മൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സബ്ജാ സീഡ് അല്ലെങ്കിൽ കസ്കസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്നു വരും. നമ്മൾ പാല് തണുക്കുന്നതിന് മുമ്പായി തന്നെ നന്നായി കുതിർന്നിരിക്കും. ഇപ്പോൾ നമ്മുടെ പാല് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളത് നേരത്തെ കുതിർക്കാനായിട്ട് വച്ചിരുന്ന കസ്കസ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ ആയാലും മതി. നമ്മുടെ ബോഡിക്ക് ഒന്ന് കൂളാവാനും നല്ല ഫ്രഷ് ആവാനും നല്ലതാണ് ഇത്. നമ്മുടെ ഇഷ്ടാനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
നമ്മൾ കസ്കസ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഐസ് ക്യൂബാണ്. കാരണം നമ്മൾ ഡ്രിങ്ക് കുടിക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് വേണം, അപ്പോൾ നല്ലൊരു തണുപ്പ് വേണം. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ച് നമുക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതിനോട് അരിഞ്ഞ് ചേർക്കുമ്പോൾ നൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്ന ഒരു കട്ടിപ്പാടില്ല. അപ്പോൾ ഞാൻ അരിഞ്ഞ് നോക്കാൻ വേറെ സോഫ്റ്റ് നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ കുടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വായി തട്ടാനേ പാടുള്ളൂ, കട്ടി കിടക്കരുത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് ആദ്യം നമുക്ക് ചേർക്കാനുള്ള ആപ്പിളാണ്. അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആപ്പിൾ നമ്മൾ ഇതിലോട്ട് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് മാറിപ്പോവും. അതുപോലെ ഞാൻ ഇതിൽ പഴം ചേർത്തിട്ടുണ്ട്. ഞാൻ ചെറുപഴമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളതിൽ മാംഗോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാംഗോ ചേർക്കാം, ബനാന ആണെങ്കിൽ ബനാന ആയാലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബദാം ചേർത്ത് കൊടുക്കാം. ബദാമും അതുപോലെ തന്നെ കാഷ്യു, ഏത് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കാരണം ഇതിൽ ക്യാരറ്റ് ഉണ്ട്, ആപ്പിളുണ്ട്, പഴമുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട്സ് വേണോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല കുരുവൊന്നുമില്ലാത്ത നല്ല കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ വയറ് നമ്മൾ ഫില്ലായും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.